ഇത് കുട്ടികൾക്കും ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഈവനിങ് സ്നാക്കാണ്. സോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രിപ്പറേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ചീസ് ബോൾസിൻ്റെ റെസിപ്പീസാണ് ഇവിടെ ഇരിക്കുന്നത്. അതെന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പൊട്ടറ്റോ ആണ്. ഞാൻ 2 മീഡിയം സൈസ് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ബോയിൽ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഓവർ കുക്കായി പോകാതെ ആദ്യം സൂക്ഷിക്കുക. കാരണം വെള്ളം അതിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ഉപ്പ്, കുരുമുളക് പൊടി. കുരുമുളക് പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്യാം. പിന്നെ ഞാൻ അതിലേക്ക് യൂസ് ചെയ്യുന്നതാണ് കോൺ. ഇത് നമ്മുടെ ക്യാരറ്റും ക്യാപ്സിക്കനും. ഇത് ഈ 3 ഐറ്റംസും ഞാൻ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ പൊട്ടറ്റോയിൽ ആഡ് ചെയ്യുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടി ഈസിയാണ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളതാണ് മെയിൻ ഐറ്റമാണ് ചീസ്. ഇത് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഫേട്ട ചീസാണ്. മൊസറല്ല ചീസോ നമ്മുടെ കയ്യിലുള്ള ഏത് ചീസ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ് ബ്രെഡ് ക്രംസും. ഇത് അതുപോലെ തന്നെ ഞാനിവിടെ യൂസ് ചെയ്യിക്കുന്നത് റവയും നമ്മുടെ ആട്ടയും കൂടി ചേർന്നിട്ടുള്ള ഒരു മിക്സാണ്. ഇത് കണ്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത്രയാണ് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഈ 2 ബ്രെഡ് ക്രംസും ഈ ഒരു കണ്ടോ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ചീസ് ബോൾസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമ്മൾ പൊട്ടറ്റോയിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാണ്. അത് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന കോണും ക്യാപ്സിക്കവും ക്യാരറ്റും എല്ലാം കൂടി ആഡ് ചെയ്യുക. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കണ്ട, ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലുള്ളത് കാരണം ഞാനിപ്പോൾ ആഡ് ചെയ്തതേ ഉള്ളൂ. കണ്ടോ, ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഓരോന്നും കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുക. ആവശ്യമുള്ള ഒരു സൈസ് ബോൾ, ഞാനിപ്പോൾ ഇത്ര സൈസ് എടുക്കുന്നുള്ളൂ. ഇതൊന്ന് നല്ലപോലെ പരത്തിയിട്ട് കണ്ടോ, ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ ചീസ് സ്റ്റഫ് ചെയ്യേണ്ടത്. മൊസറല്ല ചീസോ ഏത് ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതൊന്ന് നല്ലപോലെ അതിൽ സ്റ്റഫ് ചെയ്തിട്ട് അത് ബോളാക്കി എടുക്കുക. ഈ ചീസ് അതിനുള്ളിൽ തന്നെ വനമില്ലെങ്കിൽ അത് നമ്മൾ വറുത്ത് കോരുമ്പോഴേക്കും അത് പുറത്തോട്ട് പോരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. കണ്ടോ, നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ബോൾ നേരെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ആദ്യം കോട്ട് ചെയ്യാൻ പോവാം. ഇതാ കണ്ടോ, നേരത്തെ ഉണ്ടാക്കിയ ബോൾ ഞാൻ നല്ലപോലെ ബ്രെഡ് ക്രംസിൽ മുക്കി എടുക്കുന്നുണ്ട്. അത് നേരെ വീണ്ടും നമ്മൾ ആദ്യം റെഡി വെച്ചിരിക്കുന്ന മിക്സിലോട്ടും ഒന്ന് ഡിപ്പ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ ഒന്നുകൂടി നമ്മൾ ബ്രെഡ് ക്രംസിലിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കുവാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ബോളിൻ്റെ സൈസ്. ഇതുപോലെ ബാക്കിയുള്ളതും ഇതേമാതിരി നമ്മളൊരു ബോളാക്കി എടുത്ത് നല്ലപോലെ കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഞാൻ ബാക്കി എല്ലാം ബോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൈസ് ഇച്ചിരി കൂടി പോയിട്ടുണ്ട് ബോൾസിൻ്റെ. അപ്പോൾ അത് കാരണം 5 എണ്ണേ കിട്ടിയിട്ടുള്ളൂ. സൈസ് കുറവാണെങ്കിൽ ഇതിനൊക്കെ കുറച്ചുകൂടി കൂടുതൽ കിട്ടും, സാരില്ല. നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ബോയിൽഡ് ആയത് കാരണം വലിയ കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒന്നിനി ഇതെന്താ പുറത്ത് കോരിയാൽ മാത്രം മതി. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്കിത് കോരിയെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിരിക്കുന്നത്, അതായത് നമ്മുടെ ക്യാപ്സിക്കം എല്ലാം ആഡ് ചെയ്തില്ല എങ്കിലും ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം റെഡിയാക്കി നോക്കിയപ്പോഴത്തേക്കും ഈ ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർത്തിട്ടില്ല. അല്ലാതെയാണ് ഞാൻ പെപ്പർ പൗഡറും ഉപ്പും പിന്നെ ബാക്കി നമ്മുടെ ചീസും ഇത്രയേ ഉള്ളൂ, കോട്ടിങ് ഇത്രയും ചെയ്തുള്ളൂ. അതിലും നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. മീൻസ് നേരത്തെ ചെയ്തിരുന്നു, അത് ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഒന്ന് പ്രസൻറ്റ് ചെയ്യാമെന്ന് കരുതി. അതാണ് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അത് നമ്മളുടെ ഇഷ്ടമാണ് എന്ത് ഇൻഗ്രീഡിയൻസ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതെന്താ ചെയ്യുക, നേരെ എന്താ പറയുക
ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് ആയിട്ട് കോരിയെടുക്കാൻ പോവാണ് എണ്ണയിൽ. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആദ്യത്തെ ബോൾ ഇടുവാണ്. കണ്ടോ, ഇത് കൂടുതൽ മീഡിയം ഫ്ലെയിം വെക്കണം കേട്ടോ എല്ലാവരും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് നേരെ ഒന്ന് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വേവോ ഇല്ലെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. എന്തായാലും നല്ലപോലെ വെന്തുള്ളൊരു സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കാരണം അതിൽ പ്രശ്നമില്ല. കണ്ടോ, അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ ബോൾസ് കണ്ടോ, ബോൾ ഗോൾഡൻ കളറായിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരിങ് എടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബോൾസും നമുക്ക് കോരി എടുക്കാം. അപ്പോൾ ചീസ് ബോൾസ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കണ്ടോ, ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചീസും എല്ലാം, ചീസൊക്കെ നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. സോ നമ്മൾക്ക് അടുത്ത വീഡിയോ ഞാൻ കൊണ്ടുവരുന്നവരേക്കും ടാറ്റ. എല്ലാവരും സ്റ്റേ ഹെൽത്തി ആൻഡ് സ്റ്റേ സേഫ്. ടേക്ക് കെയർ.